അസ്സലാമലൈക്കും. എൻ്റെ പേരാണ് സറ ബിത്ത് മുസ്തഫ. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിംഗ് ആയിട്ട്. ഞാൻ നന്നായിട്ട് സന്തോഷത്തിലാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതാണ് നമ്മളെ അൺബോക്സിംഗ്. നമുക്കിത് കട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കണം. ഇതാണ് നമ്മുടെ സാധനം. ഇതാണ് നമ്മുടെ ആവശ്യമായ സാധനങ്ങളാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അൺബോക്സിംഗ് ചെയ്ത സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത് നമുക്ക് കടക്കും ചെയ്യാം, കളിക്കും ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കീഴിൽ കാണിച്ചു തരാം. ഇങ്ങനെയും കടക്കാം, എങ്ങനെയും വേണമെങ്കിൽ കടക്കാം. പിന്നെ ഇവിടെ ഒരു ജനലും ഉണ്ട്. ഇങ്ങനെ ഈ ഒരു ജനലിന് ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഇവിടെയും കൂടി കുറച്ച് ഇങ്ങനെ ഇവിടെ ഒരു ഇതില്ലാണ്ട് നമുക്ക് ഒരു സ്ക്വയറായിട്ടാണ്. പിന്നെ ഇവിടെയും ഉണ്ട്, പക്ഷെ ഇവിടെ ഒരു ഇതാണ്, ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പായിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കീഞ്ഞിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതേക്കും ബൈ ബൈ. ബൈ ബൈ, സീ യു.